ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡൊമസ്റ്റിക് എയർ സോഴ്സ് ഹീറ്റ് പമ്പിൻ്റെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത് വി ഗാർഡിൻ്റെ 150 ലിറ്ററിൻ്റെ സ്റ്റോറേജുള്ള ഹീറ്റ് പമ്പാണ്. ഹീറ്റ് പമ്പിന് ഒരു സ്റ്റോറേജ് ടാങ്കും ഒരു ഔട്ട്ഡോർ യൂണിറ്റാണ് ഉള്ളത്. അന്തരീക്ഷത്തിൽ നിന്ന് എയർ വലിച്ചെടുത്തിട്ടാണ് ഹീറ്റ് പമ്പിൽ വെള്ളം ചൂടാക്കുന്നത്. വാട്ടർ ഹീറ്റർ വർക്ക് ചെയ്യാനായിട്ട് ആവശ്യം വരുന്ന കറണ്ടിൻ്റെ 4 ഭാഗം മാത്രമാണ് ഹീറ്റ് പമ്പ് വർക്ക് ചെയ്യാനായിട്ട് ആവശ്യം വരുന്നുള്ളൂ. ഹീറ്റ് പമ്പിൻ്റെ മോഡൽ നമ്പറും കാര്യങ്ങളെല്ലാം വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബോക്സിൽ എന്തൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് നോക്കാം. സ്റ്റോറേജ് ടാങ്കിൻ്റെ ഒപ്പം ഒരു ബെൽറ്റ് മോഡൽ ക്ലാമ്പ്, ആ ക്ലാമ്പ് ഉറപ്പിക്കാനുള്ള 2 എൽ ബ്രാക്കറ്റ്, 3/4 കര 2 ബുഷ് ബ്രാസിൻ്റെ ഒരു കോഡ് വയർ, പിന്നെ ഒരു NRVയിൽ നിന്ന് കണക്ട് ചെയ്യാനുള്ളൊരു ട്യൂബ്. ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ കൂടെ കോപ്പറിൻ്റെ 2 ഗ്യാസ് പൈപ്പ്, പിന്നെ ഒരു ഡിസ്പ്ലേ യൂണിറ്റ്, പിന്നെ ഒരു തെർമോസ്റ്റാറ്റിൻ്റെ നീഡിൽ, പിന്നെ കാറ്റലോക്ക്, ഡ്രെയിൻ ഔട്ട് വാട്ടറിൻ്റെ ഓസ്, കോഡ് വയർ, പിന്നെ ഈ കോപ്പർ ട്യൂബിൻ്റെ മുകളിലേക്ക് ചുറ്റാനുള്ള ടൈപ്പ്, പിന്നെ ഔട്ട്ഡോറിൻ്റെ അടിഭാഗത്ത് വരുന്ന 4 സപ്പോർട്ട്. സ്റ്റോറേജ് ടാങ്കിൻ്റെ ടോപ്പിൽ വരുന്നതാണ് ഹോട്ട് വാട്ടറിൻ്റെ ഔട്ട്ലെറ്റ്. ഇതിലൊന്നാമത്തെ പോയിന്റ് സെൻസറിൻ്റെ കണക്ട് ചെയ്യാനാണ്. 2ഉം 3ഉം ഗ്യാസ് പൈപ്പിൻ്റെ ഇൻ ഔട്ടും, 4ാമത്തെ വാട്ടറിൻ്റെ ഇൻലെറ്റ്, 5ാമത്തെ ഡ്രെയിനേജിൻ്റെ പൈപ്പ്. ഹീറ്റ് പമ്പിൻ്റെ ഫുള്ള് കണക്ഷനും കാര്യങ്ങളും, അതുപോലെ തന്നെ ഇത് എടുക്കുന്ന കറണ്ടും വാട്ട്സും എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഹീറ്റ് പമ്പിൻ്റെ പ്ലംബിംഗ് സെക്ഷൻ മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. ബാക്കി അതിൻ്റെ ഗ്യാസ് ബില്ലിങ്ങും ഇലക്ട്രിക്കൽ കണക്ഷനൊക്കെ കമ്പനിയാണ് വന്ന് നേരിട്ട് ചെയ്യുന്നത്. ഹീറ്റ് പമ്പിൻ്റെ പ്ലംബിംഗ് വർക്കും അതുപോലെ ഫിക്സിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗ്യാസ് ഫില്ലിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്ലംബിംഗ് വർക്കിൻ്റെ കണക്ഷനെ പറ്റിയുള്ള കാര്യങ്ങൾ ലാസ്റ്റ് പറയാം. ഗ്യാസ് ഫില്ലിങ് കഴിഞ്ഞിട്ട് ഇനി ഇലക്ട്രിക്കൽ കണക്ഷനാണ് കൊടുക്കുന്നത്. ഔട്ട്ഡോറിലേക്കാണ് ഇൻപുട്ട് കണക്ഷൻ വരുന്നത്. അവിടെ നിന്നാണ് സ്റ്റോറേജിലേക്കുള്ള കണക്ഷൻ പോകുന്നത്. ഹീറ്റ് പമ്പിൻ്റെ ടെമ്പറേച്ചർ ഡിസ്പ്ലേ യൂണിറ്റാണിത്. ഇതിൽ നമ്മൾ എത്ര ടെമ്പറേച്ചറാണോ സെറ്റ് ചെയ്തിട്ടുണ്ട് ആ ടെമ്പറേച്ചർ എത്തുമ്പോൾ ഹീറ്റ് പമ്പ് കട്ട് ഓഫ് ആവുന്നതാണ്. നമുക്ക് ഇനി ഹീറ്റ് പമ്പിൻ്റെ പ്ലംബിംഗ് വർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഹീറ്റ് പമ്പ് ഈ ബിൽഡിങ്ങിലെ ഫിറ്റ്നസ് സെൻ്ററിലെ ചൂടുവെള്ളത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. പ്രഷർ പമ്പ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഹീറ്റ് പമ്പ് കറക്റ്റ് വർക്ക് ചെയ്യുകയുള്ളൂ. ഈ പോകുന്ന ലൈനാണ് ഹീറ്റ് പമ്പിൻ്റെ ഇൻലെറ്റ്. ഈ ലൈൻ ഹീറ്റ് പമ്പിൻ്റെ ഔട്ട്ലെറ്റ്. രണ്ട് ലൈനിലും ഓരോ വാൽവ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് മെയിൻ്റനൻസ് വർക്കിന് വേണ്ടിയിട്ട്. സ്റ്റോറേജ് ടാങ്ക് നമ്മൾ പില്ലറിൻ്റെ മുകളിൽ ക്ലാമ്പ് ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. റൈറ്റ് സൈഡിലുള്ള 3/4 CPVC പൈപ്പാണ് സ്റ്റോറേജ് യൂണിറ്റിൻ്റെ ഇൻലെറ്റ്. ടോപ്പിൽ കാണുന്ന 3/4 CPVC പൈപ്പാണ് സ്റ്റോറേജ് യൂണിറ്റിൻ്റെ ഔട്ട്ലെറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഹീറ്റ് പമ്പിൻ്റെ പ്ലംബിങ്ങിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് ഹീറ്റ് പമ്പിൻ്റെ ബാലൻസ് വർക്കുള്ളത് ഒരു സർഫേസ് ബോക്സ് വെച്ചിട്ട് അതിലേക്ക് ഇലക്ട്രിക്കൽ കണക്ഷൻ കൊണ്ടുവരണം. ഈ ബിൽഡിങ്ങിൻ്റെ ഇലക്ട്രിക്കൽ വർക്ക് നമ്മളല്ല, അത് വേറെ ടീമാണ്. ഈ ബിൽഡിങ്ങിൻ്റെ എല്ലാ പ്ലംബിംഗ് വർക്കിൻ്റെയും വീഡിയോസ് നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എൻ്റെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ മറുപടി ഉണ്ടായിരിക്കും. അറിയാത്ത കാര്യങ്ങളാണെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കി മറുപടി നൽകാൻ ശ്രമിക്കുന്നതായിരിക്കും. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകളുടെ വീഡിയോസ് കിടപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. നിങ്ങൾ ഈ വീഡിയോ എൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.